ഇയാളുമായിട്ട് യാത്ര ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിന് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, ഈ ടൂറ് ഇപ്പൊ പകലത്തെ ടൂറ് എപ്പോ തീരും ഏതാണ് പുള്ളിയുടെ ആകാംക്ഷ. ഹോട്ടലിൽ ചെല്ലണം, പുള്ളിക്ക് 2 അടിക്കണം. അപ്പൊ ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഭയങ്കര അസ്വസ്ഥതയായി. ഞങ്ങളൊരു ഇടവുകയും താനെ വീട്ടിലിരുന്ന പോരായിരുന്നു, ഇതൊക്കെ അവിടെ സാധ്യമല്ലേ, ഇതിനേക്കാൾ ഒരു 5 മണി വരെ വെയിറ്റ് ചെയ്യേണ്ട കാര്യം പോലും ഇല്ലല്ലോ. പുള്ളിക്ക് ബസ്സേ കയറി അപ്പം അറിയിട്ട് വൈകിട്ട് എപ്പോഴാണ് നമ്മൾ ഹോട്ടലിൽ എത്തുക എന്നുള്ളതാണ്.